സുദർശന ശിലപ്രഭാതർ കീഴെ അങ്ങയോടൊപ്പം ആഹരിക്കാൻ തക്ക യോഗ്യരായ വയോധികരെയും ബാലന്മാരെയും വേണ്ടവണ്ണം നീ ശ്രദ്ധിച്ചില്ലയോ? അവരെ ഉപേക്ഷിച്ച് തനിയെ ഭക്ഷണം കഴിച്ചുവോ? നിന്ദ്യമെന്ന് കരുതപ്പെടുന്ന എന്തെങ്കിലും അക്ഷന്ത്യവ്യമായ തെറ്റ് ചെയ്തുവോ? ഹരേ കൃഷ്ണ മാതാജി. ഇനി ഒരെണ്ണം കൂടെ ഉള്ളു ഇത് പ്രണാമം മാതാജി. ഒരെണ്ണം കൂടെ ഉള്ളു. ഒരെണ്ണം കൂടെ ഉള്ളു, ഒരു ശ്ലോകം കൂടെ ഉള്ളു. വായിച്ചോട്ടെ? രാധാമാതാജി വായിച്ചോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം എത്ര മാതാജി? അധ്യായം 14, ശ്ലോകം ലാസ്റ്റ് ശ്ലോകം 44. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 14, ശ്ലോകം 44. വസുദേവായ. കച്ചിത് ശ്രേഷ്ഠതമോ നാദാ ഹൃദയേനാത്മന ബന്ധുന ശൂന്യാസ്മി രഹിതോ നിത്യം മന്യസേധോ അന്യദാനാരുക്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേഷ. അതോ നിന്റെ ഉറ്റ ആത്മമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ നഷ്ടമായത് നിമിത്തം കൃത്യമായി ശൂന്യനായതായി നിനക്ക് അനുഭവപ്പെടുന്നതാണോ? അല്ലയോ എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണനാകുന്നതിന് മറ്റൊരു കാരണവും ചിന്തിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്ന 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനേ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. निताय गौर प्रमानंदे. हरि हरि बोल. कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकम्. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പൂജയുടെ ഭാവാർത്ഥം 13ന്റെ ഭാവാർത്ഥം ഉണ്ട് കുറച്ചുകൂടെ. ആണോ? ഹരേ കൃഷ്ണ. ഇച്ചിരി എടുത്തുള്ളു ഭാവാർത്ഥം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 13. രാജോവാച അഹോ വയം ധന്യതമാ നൃപാണാം മഹത്തമാനുഗ്രഹ നീയശീല രാജ്ഞം കുലം ബ്രാഹ്മണ പാദശൗജാത് ദുരാദ് വിശിഷ്ടം ബദഗർഹ്യ കർമ്മ. വിവർത്തനം. മഹാഭാഗനായ രാജാവ് പ്രകാരം പറഞ്ഞു: നാം നിശ്ചയമായും അനുഗ്രഹണീയശീലരായ എല്ലാ രാജാക്കന്മാരെക്കാളും ശ്രേഷ്ഠരാണ്. ശ്രേഷ്ഠരായ ആത്മാക്കളുടെ പ്രീതി സമ്പാദിക്കാൻ ശിക്ഷണം ലഭിച്ച എല്ലാ രാജാക്കന്മാരെക്കാളും അത്യന്തം കൃതജ്ഞതാഭരിതനാണ്. സാമാന്യന നിങ്ങൾ ഋഷിമാരും സന്യാസികളും രാജ്യത്വത്തെ ഉച്ഛിഷ്ടമായി കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. അതിന്റെ ഭാവാർത്ഥമാണ് കുറച്ച് എടുക്കാനുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ. ധർമാനുശാസനങ്ങൾ പ്രകാരം അതായത് മഹാരാജ പരീക്ഷിത്ത് ഗംഗാതീരത്ത് പ്രായോപവേശം സ്വീകരിച്ചിരിക്കുകയാണ്. എന്താണ് പ്രായോപവേശം? പ്രായോപവേശം സ്വീകരിച്ചിരിക്കുകയാണ്. അവിടെയാണ് അനേകം ഋഷിമാര് എത്തിച്ചേർന്നത്. പ്രായോപവേശം എന്താണ്? നമ്മൾ 12ാമത്തെ ശ്ലോകത്തിൽ കണ്ടല്ലോ. പ്രായോപവേശം എന്ന് വെച്ചാല് മരണം വരെ ഉപവാസത്തിനാണ് പ്രായോപവേശം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ മഹർഷിമാരും എത്തിയിരിക്കണം. എങ്ങനെയാണ് അവരെത്തിയത്? അവരൊക്കെ കാത്തിരിക്കുകയായിരുന്നു അല്ലെ എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാം ത്യജിച്ചുകൊണ്ട് ഗംഗാതീരത്തെത്തി അവർക്ക് ഭാഗവതം കേൾക്കാനുള്ള അവസരം എന്നാണോ നൽകുന്നത് അതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ ആ ഋഷിമാരെല്ലാവരും. അതിൽ കുറെ പ്രധാനപ്പെട്ട ഋഷിമാരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രി, ചവനൻ, ശരദ്വാൻ, അരിഷ്ടനേമി, ഭൃഗു, വസിഷ്ഠമുനി, പരാശരമുനി, വിശ്വാമിത്രൻ, അങ്കീരൻ, പരശുരാമൻ, ഉത്തൻ, ഇന്ദ്രപ്രമദൻ, ഭരദ്വാജൻ, ഗൗതമൻ, അങ്ങനെ ഏറ്റവും അതേപോലെ മൈത്രേയ മുനി അല്ലെ, ദ്വൈപായന മുനി, ദേവർഷി നാരദൻ, അങ്ങനെ കുറെ ഋഷിമാരുടെ പേര് അവിടെ വായിച്ചു. ആ ഋഷിമാരെല്ലാവരും കാത്തിരിക്കായിരുന്നു. ഇന്നത്തെ പോലെ നമ്മുടെ ഇതൊന്നുമില്ല അല്ലെ, വിളിച്ചു പറയാനോ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. പക്ഷെ അവര് എങ്ങനെയുള്ളവരാണ്? എങ്ങനെ അവർക്ക് അറിയാൻ സാധിച്ചു? അവരെല്ലാം അതീന്ദ്രിയ സന്യാസിമാരാണ്. അവർക്ക് എല്ലാം എവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം അപ്പപ്പ അറിയാനായിട്ട് അതീന്ദ്രിയ ജ്ഞാനികളാണ്. അവരൊന്നും സാധാരണക്കാരല്ല.
അവര് അതീന്ദ്രിയ ജ്ഞാനികളാണ്. അങ്ങനെ അവര് പോണ കണ്ടപ്പോ അവരെ കൂട്ടി കുറെ അധികം സന്യാസിമാരവിടെ എത്തിച്ചേർന്നു. അപ്പൊ വിവർത്തനം എന്നറിയാം, മഹാഭഗനായ രാജാവ് ഇപ്രകാരം പറഞ്ഞു: നാം നിശ്ചയമായും അനുഗ്രഹണീയ ശീലരായ എല്ലാ രാജാക്കന്മാരെക്കാളും, അതായത് ശ്രേഷ്ഠരായ ആത്മാക്കളുടെ പ്രീതി സമ്പാദിക്കാൻ ശിക്ഷണം ലഭിച്ച എല്ലാ രാജാക്കന്മാരെക്കാളും അത്യന്തം കൃതജ്ഞതാഭരിതനാണ്. സാമാന്യേന നിങ്ങൾ ഋഷിമാരും സന്യാസികളും, അവിടെ എത്തിയപ്പെട്ട ഋഷിമാരും രാജ്യത്വത്തെ ഉച്ഛിഷ്ടമായി കരുതി അത് നിരസിച്ചു. അത്രയുള്ളവർക്ക് രാജ്യത്വം എന്ന് പറയുന്നത് ഉച്ഛിഷ്ടമായി കരുതി ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. നമ്മളാണെങ്കിലോ ഒരു കസേര എവിടെ ഒഴിഞ്ഞു കിട്ടും, ഒരാൾ പോയി കഴിഞ്ഞാൽ ആ കസേരയിൽ സ്ഥാനം പിടിക്കാനായിട്ട് നെട്ടോട്ടമാണ്, അല്ലെ? കസേരോട്ടം പോലെ തന്നെ. പക്ഷെ ഇവരെന്താണ്, രാജസിംഹാസനം പോലും അത് ഉച്ഛിഷ്ടമായി കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: ധർമാനുശാസനകൾ പ്രകാരം മലം, മൂത്രം, മലിനജലം മുതലായവ ദൂരെ ഉപേക്ഷിക്കണം. നവീന സംസ്കാരത്തില് നമ്മുടെ ഗൃഹത്തോട് അനുബന്ധിച്ചുള്ള കക്കൂസും കുളിമുറിയും സൗകര്യപ്രദമായ സുഖ സൗകര്യങ്ങളാണെങ്കിലും, പണ്ടൊക്കെ നമ്മള് എന്താണ്, വീടിൽ നിന്ന് ഇത്ര അകലത്തിൽ മാത്രമേ നമ്മള് ശൗചാലയം നിർമ്മിക്കുള്ളൂ. പക്ഷെ ഇപ്പൊ അതല്ല, ഓരോരുത്തരും അന്ന് എന്താണ്, കൂട്ടുകുടുംബ വ്യവസ്ഥയായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. അവരെല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോ ഗൃഹം പോയിട്ട് ബാക്കി ശൗചാലയം മാത്രമാവും. അപ്പൊ അത് കാരണം അതെല്ലാം അകലെ. ഇപ്പൊ അത്ര അകലേക്ക് പോകാനായിട്ട് നമുക്ക് പേടിയാണ്. അതേപോലെ കാരണവന്മാര് മാത്രമേ ഒരു വീട്ടിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ അവർക്ക് തൊട്ടടുത്ത് വീടിന്റെ അകത്ത് അല്ലെങ്കിൽ മുറിയുടെ അകത്ത് കിട്ടിയാൽ അത്രയും സൗകര്യം. ആ ബെഡിൽ നിന്ന് കാലെടുത്ത് വെക്കണം. അപ്പൊ അത്രേ ഉള്ളൂ. അതുപോലെ അപ്പൊ നാട് ഓടുമ്പോ നടുവേന്ന് പറഞ്ഞ പോലെ അതിനനുസരിച്ചുള്ള എല്ലാ നവീന സംസ്കാരം വന്നപ്പോ ഗൃഹത്തോടനുബന്ധിച്ച് കക്കൂസും കുളിമുറിയും സൗകര്യപ്രദമായ സുഖ സൗകര്യങ്ങളും ഇതൊക്കെ ആണെങ്കിലും അവയൊക്കെ വസിക്കുന്ന ഭവനത്തിൽ നിന്നും ദൂരെ സ്ഥാപിക്കണമെന്ന് പണ്ടൊക്കെ അനുശാസിച്ചിരുന്നു. അത് പണ്ടത്തെ സമയവും അന്നത്തെ ഇതും വ്യത്യാസമുണ്ട്. പരമപുരുഷനിലേക്ക് ക്രമമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നവർക്കായി രാജ്യത്വവുമായി ബന്ധപ്പെടുത്തി ഈ ദൃഷ്ടാന്തം ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നു. പണ്ടതുപോലെ തന്നെ എത്ര പ്രായമായവരും കാല് താഴേക്ക് മടക്കി ഇരുന്ന് അതെല്ലാം നിർവഹിക്കാൻ കഴിവുള്ളവരായിരുന്നു. ഇപ്പോഴാണെങ്കിലോ കിടന്നുകൊണ്ട് ചെയ്യണമെങ്കിൽ അത്രയും സന്തോഷം എന്നുള്ള മട്ടിയിലാണ്, അല്ലെ? അത്രയും മടിയും. നമ്മൾക്ക് പ്രായമാകുമ്പോൾ എന്താവും, മടി വരും. അപ്പൊ എന്താ ചെയ്യും, ശരീരത്തിന്റെ ഭാഗങ്ങളൊന്നും ചലിപ്പിക്കാനൊക്കെ ഒരാള് സഹായത്തിനുണ്ടെങ്കിൽ നമ്മൾ മടി കൂടുതൽ കാണിക്കും. അപ്പൊ എന്താ സമയം ഒറ്റയ്ക്കുള്ളതുകൊണ്ട് എങ്ങനെയല്ലേ എഴുന്നേറ്റിരിക്കണമെന്ന് വേറൊരാളുണ്ടെങ്കിൽ ആ എഴുന്നേറ്റിരിക്കാൻ പോലും നമ്മള് ഒരു ആക്ഷനൊക്കെ കാണിച്ച് പറ്റില്ല എന്നുള്ളൊരു മട്ടിയിലാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. അപ്പൊ പരമപുരുഷനിലേക്ക് മടങ്ങി പോകാൻ ആഗ്രഹിക്കുന്നവരെ സമ്പന്നരുമായി അഥവാ രാജകീയ ശകടങ്ങളുമായി ഉറ്റ ബന്ധം സ്ഥാപിക്കുന്നത് ആത്മഹത്യയേക്കാൾ പരിതാപകരമാണെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു. എല്ലാ ഇതളും നമ്മൾ ഒരു ദിവസം വലിച്ചെറിയാനായിട്ട് സന്നദ്ധത കാണിക്കണം. സാധാരണയായി ഭഗവത് സൃഷ്ടിയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അതിരേകമായി അനുരക്തരായ വ്യക്തികളോട് അതീന്ദ്രിയവാദികൾ സഹവസിക്കുകയില്ല. ചൈതന്യ മഹാപ്രഭു രാജാവ് വന്നിട്ടും കൂടി രാജാവിന് ആയിട്ടുള്ളൊരു ഒരു സംഭാഷണത്തിന് പോലും അതിന് മാറി നിന്നിരുന്നാണ്, സമ്മതിച്ചിരുന്നില്ല. അതായത് എന്താണ്, ഭൗതികതയിൽ താല്പര്യമില്ല അവർക്കൊന്നും. സാധാരണ ഭഗവത് സൃഷ്ടിയുടെ ബാഹ്യ സൗന്ദര്യത്തെ അതിരേകമായി അനുരക്തരായ വ്യക്തികളോട് അതീന്ദ്രവാദികൾ സഹവസിക്കില്ല. മനോഹരമായി ലൗകിക ലോകം യാഥാർത്ഥ്യത്തിന്റെ, ദൈവരാജ്യത്തിന്റെ അല്ലെ ഭഗവത് ധാമത്തിന്റെ ഛായാത്മകമായ പ്രതിഫലനമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഉത്കൃഷ്ടമായ ജ്ഞാനത്തിലൂടെ അതീന്ദ്രവാദി ഗ്രഹിക്കുന്നു. അവരെന്താണ് ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ട് ഇവിടെ നമ്മളെ കൂടി ഉദ്ധരിക്കാൻ വേണ്ടി വന്നവരാണ്. നമ്മള് ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ഊർധവേദം അധശ്വാകം എന്നും പറഞ്ഞുകൊണ്ട്, ഊർധമൂലം അധശ്വാദം എന്നും പറഞ്ഞുകൊണ്ടുള്ളത്. അതായത് ഇതെല്ലാം ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും മറ്റേ അതീന്ദ്രിയ ലോകത്തുള്ളതിന്റെ വെറും പ്രതിഫലനമാണ്. അപ്പൊ ശരിയായ കാര്യങ്ങളെ അനുഭവിച്ചറിഞ്ഞവരാണ് അതീന്ദ്രിയവാദികള്. അവിടെ എന്തൊക്കെയുണ്ടോ അതെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ട് ഇവിടെ കിടന്ന്
ഈ ബാഹ്യ സൗന്ദര്യത്തില് കിടന്ന് നരകിക്കുന്ന അല്ലെ സംസാര ചക്രത്തില് കയ്യുങ്കാലിട്ട് അടിക്കുന്നവരെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് ഈ സന്യാസിമാര് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഛായാത്മകമായ പ്രതിഫലനമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഉത്കൃഷ്ടമായ ജ്ഞാനത്തിലൂടെ അതീന്ദ്രിയവാദി ഗ്രഹിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയവരാണ് അതീന്ദ്രിയവാദികൾ. നമ്മളപ്പോ ശല്യപ്രഭുവാദർ ഇത്രയും വിശദമായിട്ട് നമുക്ക് പരപ്പട്ടില് അല്ലെ ഭാവാർത്ഥത്തിലേക്ക് ഇത് എഴുതി തന്നിരിക്കുന്നത് വായിക്കുമ്പോള് നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുമ്പോഴാണ് ഇത്ര നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെയാണോ അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കി നമുക്ക് നമ്മൾ വെറുതെ ജസ്റ്റ് അയ്യോ ഇന്ന് ഇത്തിരി കഴിയുമ്പോഴത്തേനും ഈ ഒരു ഭാവാർത്ഥം വായിച്ചു തീർക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ടപ്പേന്ന് പറഞ്ഞ് വായിച്ചു പോവുകയാണ് ചെയ്യണത്. പക്ഷെ ഇതെന്താണ് സംഭവം? ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഛായാത്മകത്തിന്റെ പ്രതിഫലനാണ്. അത് അറിഞ്ഞവരാണ് അതീന്ദ്രിയവാദികള്. ആകയാൽ രാജകീയ സമ്പത്തിലോ ഇതിനേക്കാളും വലിയ സമ്പത്ത് ഭഗവാന്റെ അടുത്തുണ്ട്. അവിടെ നിന്ന് പോകുന്നവരാണ് നമ്മളൊക്കെ. അപ്പൊ രാജകീയമായ സമ്പത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലുമോ അവർ ഒട്ടും ആകർഷിതരാകുന്നില്ല. എന്നാൽ പരീക്ഷിത് മഹാരാജാവിന്റെ കാര്യത്തിൽ സ്ഥിതി വളരെ വ്യത്യസ്തമായിരുന്നു അല്ലെ. അപ്പൊ ഋഷിമാരും പരീക്ഷിത് മഹാരാജാവും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. എന്താണ്? ഋഷിമാർ ഇതൊക്കെ വേണ്ട, ഇതെല്ലാം അറിഞ്ഞവരാണ്. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് തികച്ചും ഒരു ഭക്തനും ഭൗതികവാദിയുമാണ്. ഭക്തനായതുകൊണ്ട് എന്തും പെട്ടെന്ന് ത്യജിക്കാൻ പറ്റും. അതാണ് ഒരു നമ്മൾ പറഞ്ഞു ജ്ഞാനയോഗത്തിലും അല്ലെങ്കിൽ അഷ്ടാംഗയോഗത്തിൽ നമ്മൾ എന്താ പറയണ, ശരീരത്തിന് നമ്മൾ തപിപ്പിച്ചുകൊണ്ട് ഒന്നും വേണ്ട വേണ്ട വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ജഡയും മുടിയും ഒക്കെ ആയിട്ട് ശരീരത്തിന് തപിപ്പിച്ചുകൊണ്ട് അവരാ സിദ്ധി കരസ്ഥമാക്കുകയാണ് ചെയ്യണത്. അതേസമയം ഒരു ഭക്തനാണെങ്കിലോ എപ്പോഴാണോ ആ ഭക്തന് തോന്നണം ഇതൊക്കെ വേണ്ടാന്ന് വെച്ചാൽ ആ നിമിഷം ഭക്തന് അത് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റും. അതാണ് ഭക്തനും യോഗ്യൻ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അതുപോലെ പരീക്ഷിത മഹാരാജാവിന്റെ കാര്യത്തിൽ സ്ഥിതി വളരെ വ്യത്യസ്തമായിരുന്നു. പ്രത്യക്ഷത്തിൽ അനുഭവജ്ഞാനമില്ലാത്ത അവിവേകിയായ ബ്രാഹ്മണ ബാലനാൽ പരീക്ഷിത മഹാരാജാവ് 7 നാൾക്കകം സർപ്പദംശത്താൽ മരണപ്പെടുമെന്ന് ശപിക്കപ്പെട്ടുവെങ്കിലും യഥാർത്ഥത്തിൽ തന്നിലേക്ക് മടങ്ങി വരാൻ പരമപുരുഷനിൽ നിന്നുള്ള ആഹ്വാനമായിരുന്നു അത്. അതപ്പ ആ നിമിഷം പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ പരീക്ഷിത് മഹാരാജാവിനെ ഓർമ്മിപ്പിച്ചു, ഇനി യാതൊന്നും ചിന്തിക്കേണ്ട, നിന്റെ സമയമായി. നിന്നെ വളരെയധികം കാര്യങ്ങള് ഈ 7 നാൾക്കുള്ളിൽ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചോളൂ എന്നുള്ളത് പരമാത്മാവിന്റെ രൂപത്തില് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. പരീക്ഷിത് മഹാരാജാവ് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ചു. അതിനൊരു വാക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, എന്തായിരുന്നു? പ്രായോപവേശം. അതെ, പ്രായോപവേശം. പരീക്ഷിത് മഹാരാജാവ് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് പരമപുരുഷനിലേക്ക് മടങ്ങിപ്പോകുന്നതിനാൽ മഹർഷിമാരും മഹായോഗികളും മറ്റതീന്ദ്രിയവാദികളും അദ്ദേഹത്തെ സന്ദർശിക്കാൻ അത്യന്തം ഉത്സുകരായിരുന്നു. അതേസമയം രാജകൊട്ടാരത്തിൽ നമ്മുടെ പരീക്ഷിത് മഹാരാജാവുണ്ട്, കുറച്ചു കാലം പോയി അവിടെ ഒന്ന് താമസിക്കണം എന്നൊന്നും അവര് ചിന്തിച്ചിട്ടേ ഇല്ല. അവര് ഈ ഒരു സമയം നോക്കിയിരിക്കുകയായിരുന്നു. എന്താണ്, എല്ലാവരും അതീന്ദ്രിയവാദികളും അദ്ദേഹത്തെ സന്ദർശിക്കാൻ അത്യന്തം ഉത്സുകരായിരുന്നു. അല്ലാണ്ട് ശരി 7 ദിവസത്തിനകത്ത് അദ്ദേഹം മരിക്കും, നമുക്കൊന്ന് പോയി രാജാവിനെ വണങ്ങാം എന്ന് വിചാരിച്ചല്ല അവര് വന്നത്. അവര് സന്തോഷത്തോടെയാണ് വന്നത്, അത്യന്തം ഉത്സുകരായിരുന്നു. ആകയാൽ അവരെല്ലാം അവിടെ ഒത്തുചേർന്നു. പാണ്ഡവരുടെ ഭക്തിയുത ഭഗവത് സേവന നിമിത്തം അവിടെ സമ്മേളിച്ചിരുന്ന ശ്രേഷ്ഠരായ എല്ലാ ഋഷിമാരും അദ്ദേഹത്തിന്റെ പിതാമഹന്മാരായ പാണ്ഡവരോട്, ഇവിടെ അദ്ദേഹം എന്ന് പറയുന്ന ആരാണ്? പരീക്ഷിത് മഹാരാജാവിന്റെ പിതാമഹന്മാരായ പാണ്ഡവരോട്, അതായത് ഭക്തരായ പാണ്ഡവരോട് വളരെ കൃപയുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ പരീക്ഷിത് മഹാരാജാവിന് കഴിഞ്ഞു. അപ്പോഴാണ് പരീക്ഷിത് മഹാരാജാന് എന്റെ പിതാമഹന്മാരൊക്കെ എത്ര ഔന്നത്യമുള്ളവരായിരുന്നു, ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവര് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവര് ആ കുലത്തിൽ ജനിക്കാൻ എനിക്കും കൂടി ഇടം നൽകിയല്ലോ കൃഷ്ണ എന്നാണ്
പരീക്ഷിത് മഹാരാജാവ് ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാവുക. ആകയാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്തിമ ഘട്ടത്തിൽ ഋഷിമാർ അവിടെ സന്നിഹിതരായതിൽ പരീക്ഷിത് മഹാരാജാവിനോട് അവരോട് അത്യന്തം കൃതജ്ഞത തോന്നി. അവരോടൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷവും കൃതജ്ഞതയും തോന്നി. മാത്രവുമല്ല, കാലധർമ്മം പ്രാപിച്ച അദ്ദേഹത്തിന്റെ പൂർവികരുടെ അഥവാ പിതാമഹന്മാരുടെ മഹത്വമാണ് ഇതിനെല്ലാം കാരണമെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം വിചാരിച്ചില്ല, ഓ ഞാൻ ഇത്ര പേര് കേട്ട മഹാരാജാവായിരുന്നു അല്ലേ എന്നല്ല അദ്ദേഹം ചിന്തിച്ചത്. ഇത് മുഴുവൻ എല്ലാ ആദരവും ആര് കൊടുത്തു? തൻ്റെ പിതാമഹന്മാർക്ക് സമർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത്തരം മഹാഭക്തരുടെ അനന്തരഗാമിയായി തീർന്ന അദ്ദേഹത്തിന് വളരെ അഭിമാനം തോന്നി. ഭഗവത് ഭക്തരുടെ അവിധമുള്ള അഭിമാനം നിശ്ചയമായും ഭൗതികമായ സമ്പൽ സമൃദ്ധിയാൽ ഉളവാകുന്ന പൊള്ളയായ അഭിമാന ഗർവിന് സമാനമല്ല. ഇപ്പൊ നമ്മള് എന്തെങ്കിലും ഒന്ന് ആ മാതാജി നല്ലോണം ശ്ലോകം വായിക്കുന്നുണ്ട് അല്ലെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് അപ്പൊ അത് പറയുമ്പോ ഞാനത് പണ്ട് തുടങ്ങിയേ നന്നായിട്ട് എപ്പോഴും ഞങ്ങള് ഭാഗവതം ഇങ്ങനെ പിടിച്ച് അത് വായിക്കൽ തന്നെയാണ് ഞങ്ങളുടെ ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരിത്തിരി അഹങ്കാരത്തോടു കൂടി അതെന്റെ കഴിവുകൊണ്ട് എന്ന് അത് എപ്പോ വേണമെങ്കിലും പോകാം. നമ്മുടെ ശബ്ദമായാലും അല്ലെ എന്തായാലും എപ്പോ വേണമെങ്കിലും ഭഗവാൻ ഒന്ന് വിചാരിച്ചാൽ മതി പോകാനായിട്ട്. അപ്പൊ അന്ന് പണ്ട് തുടങ്ങി വായിച്ചിരുന്ന വെച്ചാൽ അതും എന്തായിരുന്നു, നമ്മൾ ചെയ്ത എന്തൊക്കെയോ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ആ ഒരു ഗൃഹത്തിൽ വന്ന് പിറക്കാനും അങ്ങനെ ഭാഗവതം കയ്യിൽ പിടിക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം ലഭിക്കുന്നത് അല്ലെ. അപ്പൊ അതിന് എന്ത് വേണം? നമ്മളെപ്പോഴും അവരോട് കൃതജ്ഞതയുണ്ടായിരിക്കണം. ഭഗവത് ഭക്തരുടെ അവിധമുള്ള അഭിമാനം നിശ്ചയമായും ഭൗതികമായ സമ്പൽ സമൃദ്ധിയാൽ ഉളവാകുന്ന പൊള്ളയായ അഭിമാന ഗർവ്. അതിനെന്താ വാക്ക്? അഭിമാന ഗർവ് എന്നാണ് പറയുക, സമാനമല്ല. ഇതിൽ ആദ്യത്തേത് ഭക്തരുടെ അഭിമാനം യാഥാർത്ഥ്യവും, അതേസമയം രണ്ടാമത്തേത് അഭിമാന ഗർവ് മിഥ്യയും വ്യർത്ഥവുമാകുന്നു. ഭക്തരുടെ അഭിമാനം, അതായത് എൻ്റെ പൂർവ്വ പിതാമഹന്മാരുടെ ഇതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഇത്ര നല്ല ഭക്തരായിരുന്നല്ലോ അവര്. ഇത്ര അധികം ദീർഘവാദികളായ സന്യാസിമാരെ അവരെ പ്രണമിക്കണം എന്നുണ്ടെങ്കിലും അവരുടെ അനന്തരഗാമി ആയതുകൊണ്ട് ഇത്രയധികം പേര് അന്വേഷിച്ച് വന്നതിനാലും അതിനൊക്കെ എന്താണ് ഭക്തരുടെ അഭിമാനം. അതൊക്കെ ഭക്തരുടെ അഭിമാനം. അതേസമയം ഞാൻ ഇത്ര വലിയ രാജാവായിരുന്നല്ലോ അതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നത് ഭൗതികമായ ഗർവിന് ഉദാഹരണം. അങ്ങനെ അത് രണ്ടാമത്തേത് എന്ന് പറയുന്നത് മിഥ്യയാണ്. അത് വെറും ഭൗതികമായിട്ടുള്ളതൊക്കെ മിഥ്യയാണ്. ബാക്കി എല്ലാതും യാഥാർത്ഥ്യം. ഭഗവത് ഹരികൃഷ്ണ മനസ്സിലായെന്ന് വിചാരിക്കണം അല്ലെ. ശ്ലോകം 14. തസ്സൈവ മേ അഘസ്യ പരാവരേശോ വ്യാസക്തചിത്തസ്യ ഗൃഹേഷ്വഭീഷ്ണം നിർവേദമൂലോ ദ്വിജശാപരൂപോ യത്ര പ്രസക്തോ ഭയമാശുദത്തേ. എന്താണ്? തസ്സൈവ മേ അഘസ്യ പരാവരേശോ വ്യാസക്തചിത്തസ്യ ഗൃഹേഷ്വഭീഷ്ണം നിർവേദമൂലോ ദ്വിജശാപരൂപോ യത്ര പ്രസക്തോ ഭയമാശുദത്തേ. തസ്യ അദ്ദേഹത്തിന്റെ ഏവ തീർച്ചയായും മേ അഘസ്യ പരാ അവര ലൗകികമായ ഈശ അതായത് പരമപുരുഷൻ വ്യാസക്തമായി തസ്യ ഗൃഹേഷു കുടുംബബന്ധങ്ങളിൽ അഭീക്ഷണം എപ്പോഴും നിർവേദമൂലഃ നിസ്സംഗയുടെ പ്രഭാവം ദ്വിജശാപ ബ്രാഹ്മണശാപം രൂപത്തിൽ യത്ര പ്രസക്തഃ ഭയം ആശു വളരെ പെട്ടെന്ന് ദത്തെ സംഭവിച്ചു. ആത്മീയവും വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളുടെ നിയന്താവായ പരമദിവ്യോത്തമ പുരുഷൻ
എന്താണ് ആത്മീയമായതും ഭൗതികമായ ലോകങ്ങളും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷൻ ബ്രാഹ്മണ ശാപരൂപത്തിൽ നനച്ചിരിക്കാത്ത വേളയിൽ കൃപാപൂർവം എന്നെ പിടികൂടിയിരിക്കുന്നു. കുടുംബജീവിതത്തിൽ എനിക്കുണ്ടായ അധികരിച്ച ആസക്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാണ് അദ്ദേഹം, അതായത് ഭഗവാൻ, എന്റെ മുന്നിൽ ആ വിധം അവതരിച്ചത്. എങ്കിൽ മാത്രമേ എനിക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് നിർഭയനായി സ്വയം വിമുക്തനാകാൻ കഴിയുകയുള്ളൂ. അപ്പൊ എന്താണ് പറയണത്? അതായത് പരീക്ഷിത് മഹാരാജാവിന് ഈ ശാപത്തെ എന്താണ്? എനിക്ക് ലഭിച്ച ശാപം യഥാർത്ഥത്തിൽ ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇതിലൂടെ ലോക ആസക്തി വിട്ട് ഭഗവാനെ സ്മരിക്കാനുള്ള അവസരം ഭഗവാൻ തന്നെ എനിക്ക് തന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഋഷിമാരോട് പറയാണ്, എന്താണ്? ആത്മീയവും ഭൗതികമായ ലോകങ്ങളുടെ നിയന്താവായ പരമദിവ്യോത്തമ പുരുഷൻ ബ്രാഹ്മണ ശാപരൂപത്തിൽ, ഇത് ശൃംഗിയല്ല, ശൃംഗിയുടെ രൂപത്തിൽ ആരാ വന്നത്? ഭഗവാൻ തന്നെയാണ് വന്നത്, അല്ലെ? നനച്ചിരിക്കാത്ത വേളയില് കുറച്ചൊരു അഹങ്കാരം കാണിച്ച ആ സമയത്ത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഈ അഹങ്കാരം ഇത്ര പെട്ടെന്ന്, ഈ കിരീടം തലയിൽ നിന്ന് ഇത്ര വേഗം എനിക്ക് ഊരി വയ്ക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. കുടുംബജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന അധികരിച്ച ആസക്തി, അതാണ് വിശപ്പും ദാഹവും ഒക്കെ വന്നപ്പോ എന്നെ ആദരിച്ചില്ല എന്നുള്ളൊരു തോന്നല്. ആ ആസക്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാണ് അദ്ദേഹം, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, എന്റെ മുന്നിൽ ആ വിധം അവതരിച്ചത്. അതൊരു അവതാര ലക്ഷ്യമായിരുന്നു. എങ്കിൽ മാത്രമേ എനിക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് നിർഭയനായി സ്വയം വിമുക്തനാകാൻ കഴിയുകയുള്ളൂ. ഒട്ടും ഭയമില്ലാതെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? മരണത്തെ പേടിക്കരുത്. അത് നമ്മുടെ കൂടെ ഉണ്ട്. എപ്പോ വേണമെങ്കിലും നമ്മൾക്ക് വിട്ടുപോകാനായിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കുക. ഞാനും ഉണ്ട് കേട്ടോ കൂടെ, കൃഷ്ണ എന്നെയും കൂടി കൊണ്ടോണേ എന്നെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. എപ്പോഴും അയ്യോ എൻ്റെ വള അത് ലോക്കറി വെച്ചില്ല, അതെടുത്തില്ല, ഇതെടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ FD ഇതൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം, ഇനി കുറച്ചും കൂടി പൈസ ഉണ്ട്, അതൊന്നും മുഴുവനായിട്ട് വേണം FD ആക്കി ഇടാൻ. അങ്ങനെയുള്ള ഇതുകള്. അത് കഴിഞ്ഞിട്ട് പേരക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് അവന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് എന്നിട്ട് കൃഷ്ണ എന്നല്ല പറയുന്നത്. ഇപ്പൊ പോകാൻ റെഡിയാണോ? റെഡി. പാസ്പോർട്ട് മിസ്സിങ് കിട്ടിയാല് നമ്മള് ഇപ്പൊ പോവാനും റെഡി ആയിട്ടിരിക്കണം. കണ്ണനോട് പറയാ എന്നെയും കൂടെ കൊണ്ടുപോകുന്നറിയാം. നമ്മള് വാശി പിടിച്ച അമ്മമാരെ കൂടെ കരയണ പോലെ എന്ത് വേണം? കണ്ണനോട് കരഞ്ഞോണ്ടേയിരിക്കുക, എന്നെയും കൊണ്ടുപോണേ കണ്ണ, ഇത് മതിയായി, എനിക്ക് എന്ത് ചെയ്താലും കുറ്റം. അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഓർക്കുക. ഇവരെയൊക്കെ നോക്കിയിട്ട് എന്ത് കിട്ടി? ഒരു നേരം ഒരു കറി ശരിയായില്ലെന്നുണ്ടെങ്കിൽ അപ്പൊ വഴക്ക് കേൾക്കാനുള്ളതാണോ നമ്മുടെ ജന്മം എന്നൊക്കെ ആലോചിക്കുക. അപ്പൊ എന്താണ്? ഇത്രയും നേരം അത് ഇത്രയും സ്വാദോടു കൂടി ഉണ്ടാക്കിയ നേരം കൊണ്ടൊരു നാമം ചൊല്ലായിരുന്നു, അല്ലെ? ഭഗവാനെ ഒന്ന് സ്തുതിക്കായിരുന്നു എന്നുള്ള ഒരു ചിന്ത ഉണ്ടാക്കിയത്. ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഇനിയും എന്നിവിടെ ഇട്ട് പോവല്ലേ, ഞാനും പോരും എന്നുള്ളൊരു ഭാവമായിരിക്കണം നമ്മൾക്ക് എപ്പോഴും. കൊച്ചുകുട്ടികള് അമ്മാവിന്റെ വീട്ടിലേക്ക് അമ്മ പോകുമ്പോഴത്തേനും പിന്നാലെ സാരിത്തും പിടിച്ച് പോണ പോലെ ഈ ഒരു കയ്യെ ഭഗവാന്റെ എപ്പോഴും നമ്മൾ കാത്തിരിക്കുക. എപ്പോഴാണോ വിളിക്കണത് ആ സമയത്ത് റെഡി ആയിട്ട് പോകാൻ. അതിനെന്ത് വേണം? അതിന്റെ വിസയും പാസ്പോർട്ടാണ് നാമജപം. നാമം ജപിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. അത് നാവിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. ഇപ്പൊ മാതാജിയുടെ മുന്നിൽ ഒരു പാമ്പ് വന്നാല് കൃഷ്ണ എന്ന് വിളിക്കോ അതോ അയ്യോ എന്ന് വിളിക്കോ? അത്രേ ഉള്ളു വേണം. എന്തുണ്ടാക്കിയാലും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, എല്ലാരും കുറ്റം പറയും. നമ്മളെ മുഖം വീർപ്പിച്ചിരുന്ന അതിന് കുറ്റം, മിണ്ടിയാ കുറ്റം, ചിരിച്ചാ കുറ്റം, കരഞ്ഞാ കുറ്റം, എല്ലാത്തിനും കുറ്റം, എല്ലാത്തിനും കുറ്റമുള്ളൂ. അപ്പൊ ആ നേരത്ത് എന്താണ്? പക്ഷെ എന്തെങ്കിലും ഒരു അത്യാപത്ത് നമ്മുടെ മുന്നിൽ വന്നാല് കൃഷ്ണാന്ന് വിളിക്കാനുള്ള എപ്പോഴാണോ നമ്മുടെ ബോധം ആ കൃഷ്ണാബോധത്തിലേക്ക് എത്തുക, അപ്പൊ നമ്മള് ഭഗവാനൊന്ന് തിരിഞ്ഞു നോക്കും. അതുവരെ ഇല്ല. അയ്യോ അമ്മേ അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അല്ലെ? എപ്പോഴാണോ നമ്മൾ വിളിക്കേണ്ടത്, എന്ത് വന്നാലും കൃഷ്ണാന്ന് വിളിക്കാനായിട്ട് അതിനെന്ത് വേണം? പ്രാക്ടീസ് വേണം, അല്ലെ? ഇപ്പോഴും നമ്മൾ പെട്ടെന്ന് കാലുമ്മല എന്തെങ്കിലും നമ്മുടെ തന്നെ വസ്ത്രത്തിന്റെ അറ്റം തട്ടിയാലും നമ്മള് ചാടി അയ്യോ പാമ്പാണോ എന്ന് വിചാരിക്കും.
അപ്പൊ അതിന് മതിരാണ്ട് കൃഷ്ണ എന്ന് വിളിക്കുക. എന്തായാലും കഴിക്കട്ടെ, എന്ത് വേണേലും ആവട്ടെ എന്നുള്ളത് ഈ ഒരു ഇതിലേക്ക് നമ്മളുടെ മനസ്സെത്തിക്കാനായിട്ട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഭാവാർത്ഥം, പരീക്ഷിത മഹാരാജാവ് മഹാഭക്തരായ പാണ്ഡവരുടെ കുലത്തിലാണ് ജനിച്ചതെങ്കിലും ഭഗവത് സംസർഗത്തിന് വേണ്ടി അതീന്ദ്രിയ ബന്ധം സ്ഥാപിക്കാൻ നിരപായമായി ശിക്ഷണം ചെയ്തു. സത്സംഗം കിട്ടിയിരുന്നില്ല, രാജാവായിരുന്നു, എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടുകൂടി ഭക്തിയോടുകൂടി ചെയ്തു. പക്ഷെ ഒന്നില്ല, ഭഗവത് സംസർഗത്തിന് വേണ്ടി അതീന്ദ്രിയ ബന്ധം സ്ഥാപിക്കാൻ നിരപായമായി ശിക്ഷണം ചെയ്തു. എന്നിട്ടും ലൗകികമായ ഗൃഹജീവിതത്തിനുള്ള വശീകരണം അത്യന്തം ദൃഢമാണെന്ന് കണ്ടതിനാൽ ഭഗവതേച്ഛയാൽ അദ്ദേഹത്തെ ലൗകികത്വത്തിൽ നിന്നും നിർമുക്തനാക്കേണ്ടതുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും ലൗകികതയിലായിരുന്നു അല്ലെ. ഗൃഹജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തെ ഇങ്ങനെ തട്ടിയെടുക്കണം എന്ന് ഭഗവാന് അറിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അഥവാ നിയുക്തനാക്കേണ്ടിയിരുന്നു. ഒരു സവിശേഷ ഭക്തന്റെ കാര്യത്തിൽ ഭഗവാൻ നേരിട്ട് നടപടിയെടുക്കുന്നു. ഭഗവാൻ അപ്പൊ നേരിട്ടാണ് നടപടിയെടുക്കുക, അല്ലാണ്ട് സമയം കിട്ടുമ്പോ അവിടെ ഇരിക്കട്ടെ എന്നല്ല പറയാ. ഒരു സവിശേഷ ഭക്തന്റെ കാര്യത്തിൽ ഭഗവാൻ നേരിട്ട് നടപടിയെടുക്കുന്നു. പ്രപഞ്ചത്തിലെ ഉത്കൃഷ്ടരായ അതീന്ദ്രവാദികളുടെ സാന്നിധ്യത്തിൽ ഇത് മനസ്സിലാക്കാൻ പരീക്ഷിത മഹാരാജാവിന് കഴിഞ്ഞു. തന്റെ ഭക്തരോടൊപ്പമാണ് ഭഗവാൻ വസിക്കുന്നത്. ആകയാൽ മഹർഷിമാരുടെയും ശ്രേഷ്ഠരായ സന്യാസിമാരുടെയും സാന്നിധ്യം ഭഗവത് സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. അവരൊക്കെ ഓടി വന്നപ്പോ തന്നെ മനസ്സിലായി എന്താണ്, സത്സംഗത്തിന് വേണ്ടി അവരെത്തി കഴിഞ്ഞു അല്ലെ. അതിനാൽ രാജാവ് ഉത്തുംഗരായ ഋഷിമാരുടെ സാന്നിധ്യത്തെ പരമപുരുഷന്റെ പ്രീതിയുടെ അടയാളമായി കരുതി സ്വാഗതം ചെയ്തു. അപ്പൊ നല്ലൊരു സത്സംഗം. അതുപോലെ തന്നെ എവിടെയാണ് എത്തിച്ചേർന്നത്? ഗംഗാ നദിയുടെ തീരത്ത് അല്ലെ. എല്ലാ മനുഷ്യർക്കും ഗംഗാ നദിയുടെ തീരത്താണ് എത്തിയത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഈ ഒരു ഭാഗ്യം അല്ലെ, ആ ജലം ഒന്ന് സ്പർശിച്ചാലും മതി നമ്മുടെ സർവ്വ പാപങ്ങളും തീരാനായിട്ട്. അപ്പൊ ഗംഗാ നദിയുടെ തീരത്തുള്ള അദ്ദേഹത്തിന്റെ ഇതും പിന്നെ സത്സംഗം, ഇത്ര നല്ല ഋഷിശ്രേഷ്ഠരായ സന്യാസിമാരുടെ സാന്നിധ്യവും ലഭിച്ചു. അതും ഭഗവത് സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. തമ്മോഭയാദം പ്രതിയന്തു വെപ്രാഗംഗാച ദേവി ധൃതചിത്തമീശേ ദ്വിജോപസൃഷ്ട കുഹഗസ്തക്ഷഗോ ദശത്വലം ഗായത വിഷ്ണുഗാഥ. തമ്മോപയാദം പ്രതിയന്തു വിപ്ര ഗംഗാച ദേവി ധൃതചിത്തമീശേ ദ്വിജോപസൃഷ്ട കുഹഗസ്തക്ഷഗോവാ ദശസ്ത്വലം ഗായത വിഷ്ണുഗാഥ. തം അക്കാരണത്താൽ ആ എന്റെ ഉപയാദം അഭയം പ്രാപിച്ചു. പ്രതിയന്തു എന്നെ സ്വീകരിച്ചാലും വിപ്ര ബ്രാഹ്മണരെ ഗംഗാമാതാവ് ചാവും ദേവിയെ ഭഗവാന്റെ നേരെ പറഞ്ഞു. വായിക്കും മാതാജി, വസന്ത മാതാജി വായിക്കും. കിട്ടണില്ലേ? കേൾക്കണില്ലേ? ഇടയ്ക്ക് ഒരു അസൂയ വന്ന് കണക്ഷൻ ഒന്ന് പോയതാ. ഭഗവാന് ദ്വിജ ഉപസൃഷ്ട ബ്രാഹ്മണനാൽ സൃഷ്ടിക്കപ്പെട്ട കുഹഗഃ തക്ഷകഃ അല്ലെങ്കിൽ ദശതു ദംശിക്കട്ടെ, ദംശിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. അലം ഒട്ടും താമസിയാതെ, താമസമില്ല. ഗായത വിഷ്ണുഗാഥ, വിഷ്ണുവിനെ കുറിച്ചുള്ള വർണ്ണന. ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ വന്ന തക്ഷകം ദംശിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്ക് അത്രയും ദിവസം എപ്പോഴാണോ വരാതെ അത് ആ സമയം കൊണ്ട് വിഷ്ണുവിന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള വർണ്ണനകൾ കേൾക്കാം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭു ജയ് ശിലപ്രഭു. അത് ഹേ ബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ പൂർണ്ണ സമർപ്പിത ആത്മാക്കളായി അംഗീകരിച്ചാലും ഭഗവത് പാതാരവിന്ദങ്ങളെ ഞാൻ മുമ്പേ തന്നെ എൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തുകയാൽ
ഭഗവത് പ്രതിനിധിയായ ഗംഗാമാതാവിനെയും അவ்விதം എന്നെ സ്വീകരിക്കാൻ അനുവദിച്ചാലും ആ പാമ്പിനെ അല്ലെ പക്ഷിയെ അല്ലെങ്കിൽ എന്തായാലും അല്ലെങ്കിൽ ബ്രാഹ്മണനാൽ സൃഷ്ടിക്കപ്പെട്ട മാന്ത്രിക വസ്തു എന്ത് തന്നെ ആയാലും അതിനെ ഉടൻ തന്നെ എന്നെ ദംശിക്കാൻ അനുവദിക്കുക. വിഷ്ണു ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിങ്ങൾ എല്ലാവരും തുടർച്ചയായി ആലപിക്കണമെന്നാണ് എൻ്റെ ഒരേ ഒരു ആഗ്രഹം. അപ്പോൾ എന്താ പറയുന്നത്? എന്തായാലും വേണ്ട, തക്ഷകൻ നമ്മളെ പറയാ, എൻ്റെ പൊന്നെ തക്ഷകനെ അതാ പറയാ. ഇത് രാജാവ് എന്താ പറഞ്ഞത്? ആ പാമ്പാ അല്ലെ പക്ഷിയാ അല്ലെ ബ്രാഹ്മണനാൽ അനുവദിച്ച ആ ഒരു വസ്തു, ആ മാന്ത്രിക വസ്തു അതെന്ത് തന്നെയായാലും അതിനെ ഉടൻ തന്നെ എന്നെ ദംശിക്കാൻ അനുവദിക്കുക. ഇപ്പൊ വന്നാൽ 7 ദിവസം കാത്തിരിക്കാൻ പോലും ഞാൻ വിഷമിക്കണില്ല. ഇപ്പൊ വന്നാലും ഞാൻ റെഡിയാണ്. പക്ഷെ എന്ത് വേണം? അതുവരെ വിഷ്ണു ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിങ്ങളെല്ലാവരും തുടർച്ചയായി ആലപിക്കണമെന്നാണ് എൻ്റെ ഒരേ ഒരു ആഗ്രഹം. 8 മണിയായി. വാർത്ത ഒരു തിരുവുള്ളൂ വായിക്കാല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാർത്തം ശിലപ്രഭു ജയ് ശിലപ്രഭു. പരമപുരുഷന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായും അഭയം പ്രാപിച്ച ഒരുവൻ, ആത്മസമർപ്പണം ചെയ്ത ഒരുവൻ മരണത്തെ ഒട്ടും ഭയപ്പെടുന്നില്ല. മരണത്തെ ഭയപ്പെടാനായിട്ട് അദ്ദേഹത്തിന് ഭയമില്ല. ഗംഗാ നദീ തീരത്തെ മഹാഭഗവത് ഭക്തരുടെ സാന്നിധ്യത്താൽ സൃഷ്ടിക്കപ്പെട്ട അന്തരീക്ഷവും പരീക്ഷിത മഹാരാജാവ് ഭഗവത് പാതാരവിന്ദങ്ങളെ പൂർണ്ണമായും കൈക്കൊണ്ടതും അഥവാ അഭയം പ്രാപിച്ചതും രാജാവ് പരമപുരുഷനിലേക്ക് മടങ്ങി പോകുമെന്നതിന് മതിയായ ഉറപ്പാകുന്നു. അപ്രകാരം അദ്ദേഹം എല്ലാവിധ മരണഭയത്തിൽ നിന്നും പൂർണ്ണമായും മുക്തനായി തീർന്നു. അതായത് ഒരു ഭയം പോലുമില്ലാതെ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ വിചാരിക്കും ഓ നിങ്ങളൊക്കെ എൻ്റെ മരണവിവരം അറിഞ്ഞിട്ട് എത്തിയിരിക്കണം അല്ലേ എന്നുള്ളൊരു ചിന്തയോട് കൂടിയല്ല. അവരെയൊക്കെ കണ്ടപ്പോൾ എല്ലാം തികഞ്ഞു, ഇനി എനിക്കൊന്നും വേണ്ട, ഇനി നിങ്ങളിൽ നിന്ന് ഇതെല്ലാം ഒന്ന് കേൾക്കണം, ഇനി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്, അതിനൊക്കെയുള്ള ശരിയായ ഉത്തരം എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിലേക്ക് നമ്മൾ പോകാൻ പോണത്. വാച്യാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായി പ്രമാനന്ദേ.